ഈ കഴിച്ചു തുടങ്ങുന്ന വീഡിയോ എപ്പോഴും ഇടുമ്പോഴും ഭയങ്കര ബോറിംഗ് ആണെന്ന് എനിക്ക് തോന്നാറുണ്ട്. തോന്നലല്ല, അത് സത്യമാണെന്ന് എനിക്കറിയാം. ഇപ്പോൾ ഓവറായിട്ട് കഴിക്കുന്നതുകൊണ്ട്, ഓവറായിട്ടല്ല, ഇത് മിതമായ ഭക്ഷണമാണ്. ചില സമയങ്ങളിൽ മാത്രം കുറച്ച് ഓവറായിട്ട് എനിക്കും തോന്നാറുണ്ട്. ഈയിടെയായിട്ട് വല്ലാതെ സത്യം പറയുന്നുണ്ടോ എന്ന് എനിക്കൊരു തോന്നൽ. അല്ല, ഈ വെറുപ്പിക്കലിൻ്റെ കഥയെ ഇന്നും നമുക്കൊരു വാട്ടേറ്റിനിടെ തന്നെയായിരുന്നു. പതിവ് പോലെ തന്നെ എല്ലാം, വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. ഞാൻ എപ്പോഴെങ്കിലും നല്ലൊരു വീഡിയോ ആയിട്ട് വരും എന്നുള്ള ശുഭപ്രതീക്ഷയിൽ തൽക്കാലത്തേക്ക് ഈ വാട്ടേറ്റിനിടെ ഇന്നിത്രയേ ഉള്ളൂ.